സഹോദരനെന്നൊക്കെ പറയട്ടെ, ഇറ്റ്സ് വെരി ഫണ്ണി, യു ഷുഡ് ലിസൺ ടു ഇറ്റ്. ഏട്ടൻ വരുന്ന ദിനമേ. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ തമ്മിൽ ഭയങ്കര കുറച്ച് കോമൺ ആയിട്ടുള്ള പരിപാടിയുണ്ടായിരുന്നു, കുറെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരി ജിതിന്റെ ബർത്ത്ഡേക്ക് ജിതിന്റെ കൂടെ ഫോട്ടോ ഇട്ടപ്പോ എനിക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു, സംതിങ് ഫിഷി. പിന്നെ അവള് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു, ഞാൻ ഒന്നും ചോദിച്ചില്ല. പിന്നെ അവള് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഐ വാസ് ഓൾസോ വെരി ഹാപ്പി. ഞാൻ ജിതിന്റെ വലിയ ഫാൻ ആയിരുന്നു ഇന്ത്യൻ വോയിസിൽ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈകുമ്പിളിൽ. പൂർണശ്രീക്ക് ഇങ്ങനെ ഇമോഷൻസ് ഭയങ്കര എന്താ പറയാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു എൻഗേജ്മെന്റ് പോലെ തന്നെ ആക്ച്വലി ഫീൽ ചെയ്യില്ല. കിരൺ ചേട്ടനെല്ലാം നമ്മളെയും ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഓർഗനൈസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു. പണ്ട് ഞാനങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പണ്ട് ഈ ഗന്ധർവ സംഗീതം അങ്ങനെ റിയാലിറ്റി ഷോ കണ്ടിരുന്ന സമയത്ത് ലിറ്റിൽ മാസ്റ്റേഴ്സിലൊരു മുത്തുക്കൂടെയൊക്കെ ചൂടിയിട്ട് ഒരു ആളിങ്ങനെ ഇടയ്ക്ക് കയറ്റി ലിറ്റിൽ മാസ്റ്റേഴ്സിൽ പാടാൻ വരായിരുന്നു. അപ്പം ഞാൻ പണ്ട് ഈ സിത്തിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവല്ലോ ലൈക്ക് ഫോർ ദാറ്റ് ഏജ് ആ അന്നത്തെ പാട്ടിന് ഒരു വയസ്സിനനുസരിച്ച് ഷി വാസ് വെരി വേ ടു മെച്ചോർഡ്, ഹർ സിംഗിങ് വാസ് വേ ടു മെച്ചോർഡ്. സോ ഞാനൊക്കെ അങ്ങനെ പാടാൻ പറ്റിയിരുന്നെങ്കിൽ ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണ് ചിമിഴിൽ കണ്ടില്ല കാണാക്കടവിൽ ഉന്നൂഞ്ഞാൽ പടേ നിന്നോണ ചിന്തും കേട്ടില്ല. ഓ കളപ്പുര കോലയിൽ നീ കാത്തു നിന്നില്ല മരക്കൂട കോണിൽ പാട്ടൊന്നും പാടില്ല പാട്ടൊന്നി പെയ്തില്ല പാട്ടൊന്നും പാടില്ല പാട്ടൊള്ളി പെയ്തില്ല നീ പണ്ടേ എന്നോടൊന്നും.